ദൈവത്തെ ചോദ്യം ചെയ്യുവാൻ നമുക്ക് അവകാശമുണ്ടോ? ദൈവത്തെ ചോദ്യം ചെയ്താൽ എന്താണ് സംഭവിക്കുന്നത്? സങ്കീർത്തനങ്ങളുടെ പുസ്തകം 78 സങ്കീർത്തനം 19 വചനത്തിൽ ഇസ്രായേൽ ജനം ദൈവത്തെ ചോദ്യം ചെയ്തത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അവർ ദൈവത്തിന് വിരോധമായി സംസാരിച്ചു. മരുഭൂമിയിൽ മേശ ഒരുക്കുവാൻ ദൈവത്തിന് കഴിയുമോ എന്ന ചോദ്യം ചോദിച്ചു. മുൻപ് ഒരത്ഭുതം ചെയ്ത ദൈവത്തെ കുറിച്ച് അവർക്കറിയാം. അതാണ് തൊട്ടടുത്ത വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്, അവൻ പാറയെ അടിച്ചു, വെള്ളം പുറപ്പെട്ടു, തോടുകളും കവിഞ്ഞൊഴുകി. സത്യം തന്നെ. എന്നാൽ അപ്പം കൂടെ തരുവാൻ അവന് കഴിയുമോ? തൻ്റെ ജനത്തിന് അവൻ മാംസം വരുത്തി കൊടുക്കുമോ? 3 ചോദ്യങ്ങൾ. മരുഭൂമിയിൽ മേശ ഒരുക്കുവാൻ ദൈവത്തിന് കഴിയുമോ? മരുഭൂമിയിൽ അപ്പം കൊടുക്കുവാൻ ദൈവത്തിന് കഴിയുമോ? മരുഭൂമിയിൽ അവൻ മാംസം തൻ്റെ ജനത്തിന് വരുത്തി കൊടുക്കുമോ? ഈ 3 ചോദ്യങ്ങളോടും ദൈവത്തിൻ്റെ പ്രതികരണം കോപമായിരുന്നു, അതികോപമായിരുന്നു. യാക്കോബിൻ്റെ നേരെ തീ ജ്വലിച്ചു എന്ന് തൊട്ടടുത്ത വചനഭാഗത്ത് കാണുവാൻ സാധിക്കുന്നു. എന്നാൽ ദൈവം അവരെ ശിക്ഷിക്കുന്നതിനല്ല ആദ്യം മുതിർന്നത്. അവർ എന്താണോ ചോദിച്ചത് അതവർക്ക് നൽകി. അവർക്ക് ആകാശം തുറന്ന് സ്വർഗീയ ധാന്യമായ മന്നയെ വർഷിപ്പിച്ചു. അവർ തൃപ്തിയാകും വണ്ണം കഴിച്ചു എന്ന് 25 വചനത്തിൽ പറഞ്ഞിരിക്കുന്നു. 26 മുതലുള്ള വചനഭാഗത്ത് മാംസഭോജനത്തെ നൽകി, കാടപക്ഷിയെ നൽകി, അവരെ തൃപ്തരാക്കിയതിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. അവരുടെ മുറുമുറുക്കലിനും ചോദ്യം ചോദിച്ചതിനും പകരമായി അല്ല ദൈവം ചെയ്തത്, മറിച്ച് 2 ഭാഗത്ത് അവർക്ക് തൃപ്തിയാകും വണ്ണം ആഹാരം അയച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. 25 വചനത്തിലും 29 വചനത്തിലും അവർ എന്താണോ ആഗ്രഹിച്ചത് അത് അവർക്ക് ലഭിച്ചു. എന്നാൽ അവരുടെ കൊതിക്ക് മതി വന്നില്ല എന്നെഴുതിയിരിക്കുന്നു. എന്താണ് അവരുടെ കൊതിക്ക് മതി വന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്? വീണ്ടും ദൈവത്തിനെ പരീക്ഷിക്കണം എന്നുള്ള ആഗ്രഹം അവരുടെ ഹൃദയങ്ങളിൽ ശേഷിച്ചിരുന്നു. ആ ഭക്ഷണം അവരുടെ വായിൽ ഇരിക്കുമ്പോൾ തന്നെ അതിബലവാന്മാരായ ചിലരുടെ മേലെ ദൈവത്തിൻ്റെ പണിഷ്മെൻ്റ് ശിക്ഷാവിധി വരികയും അനേകർ പട്ടുപോവുകയും ചെയ്തതിനെ കുറിച്ച് നമുക്ക് ചരിത്ര പുസ്തകങ്ങളിൽ വായിക്കുവാൻ കഴിയുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, കഴിഞ്ഞ നാളുകളിൽ ദൈവം നമുക്ക് വേണ്ടി വലിയ അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം നാം മനസ്സിലാക്കിയിട്ടും പലപ്പോഴും നമ്മുടെ സാഹചര്യങ്ങൾ കാണുമ്പോഴൊക്കെ നാം വിശ്വാസത്തിൽ പതറിപ്പോകാറുണ്ട്. എന്നാൽ അത് ദൈവം നമ്മെ താങ്ങി ആ വിശ്വാസത്തിൽ ബലഹീനരാകുമ്പോൾ വചന നിമിത്തം നമ്മെ ബലപ്പെടുത്തി മുന്നോട്ട് നടത്തുവാനിടയായിത്തീരും. എങ്കിലും ചില പ്രത്യേക പരീക്ഷണ ഘട്ടങ്ങളിൽ ദൈവത്തെ ചോദ്യം ചെയ്യുവാൻ മുതിരരുത്, ദൈവത്തെ പരീക്ഷിക്കുവാൻ മുതിരരുത്, ദൈവത്തെ ബലഹീനനായി കാണരുത്. നമ്മുടെ ഏത് സാഹചര്യത്തിലും ദൈവത്തിന് നമ്മോടുള്ള വാഗ്ദത്തത്തെ നിവർത്തിക്കുവാൻ കഴിയും. അതിനെതിരെ ദൈവത്തിൻ്റെ ബലത്തെ ചോദ്യം ചെയ്യുവാൻ, ദൈവത്തിൻ്റെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുവാൻ, ദൈവത്തിൻ്റെ കഴിവുകളെ, ദൈവത്തിൻ്റെ സർവശക്തിയെ ചോദ്യം ചെയ്യുവാൻ നാം മുതിരരുത് എന്ന് ഈ വേദഭാഗം നമ്മെ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു. അങ്ങനെ മുതിരുകയാണ് എങ്കിൽ നമ്മോടുള്ള നീരസത്തിലും ദൈവം നമുക്ക് നാം ആഗ്രഹിക്കുന്ന കാര്യത്തെ ചെയ്തു തരും. പക്ഷേ അതിൻ്റെ പിന്നിൽ വെളിപ്പെടുന്ന ഒരു വലിയ ശിക്ഷാവിധി ഉണ്ടായിരിക്കും. ആകയാൽ ഈ ദിവസങ്ങളിൽ നമ്മുടെ സാഹചര്യം എന്തുമായിക്കൊള്ളട്ടെ, ആ സാഹചര്യത്തിന് മേലെ വെളിപ്പെടുന്ന, അതിനുപരിയായി വെളിപ്പെടുന്ന ദൈവത്തിൻ്റെ വിശ്വസ്തതയെയും ദൈവത്തിൻ്റെ ശക്തിയെയും വിശ്വസിച്ചുകൊണ്ട് മൗനമായി കാത്തിരിക്കാം. ദൈവത്തിനെ ചോദ്യം ചെയ്ത് ശിക്ഷാവിധി വാങ്ങാതെ ദൈവത്തിനെ കാത്തിരുന്ന് അനുഗ്രഹം വാങ്ങുവാൻ ദൈവം നമ്മെ ഏവരെയും ശക്തീകരിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.